Hi guys, Desperato പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ കൂടുണ്ടാക്കി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അതല്ലാതെ നമ്മൾക്ക് വേറെ കുറച്ച് കൂടും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ കുറച്ച് കിളിനെ മേടിക്കുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ, എൻജോയ് ചെയ്യുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വെറുതെ കടയിൽ പോയി കിളിനെ മേടിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിളിനെ മേടിക്കണം തന്നെ എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനത്തെ കിളികളെ നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്ത് അങ്ങനെ എല്ലാ സ്ഥലത്തും നിന്ന് കിട്ടിയില്ല. അപ്പോൾ കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് മേടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കാര്യം എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സും വിലപ്പെട്ടാണ്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഗൈസ്, നമ്മൾ ഓൾറെഡി ഒരു 3 കിളിനെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ മേടിക്കുന്ന വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാനൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മേടിച്ചാണ്. ഞാൻ കോഴിക്കോട് നിന്ന് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ മലപ്പുറത്തേക്ക് വരികയായിരുന്നു, ഒറ്റക്കായിരുന്നു. ആ ഒരു ടൈമിൽ ഫൊറോക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു കട, ചെറിയൊരു കടയാണ്, പക്ഷെ നല്ല ഒരുപാട് പരിച്ചു കനകളൊക്കെ ഉള്ള ഒരു കടയായിരുന്നു കേട്ടോ. ഒരുപാട് പ്രാവ്, അതുപോലെ തന്നെ ഒരുപാട് ഫിഞ്ചസിനൊക്കെ കണ്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഞാൻ കടയിൽ പോയിട്ട് ജാവ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ജാവ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നു. ജസ്റ്റ് ഒരു ഇതിന് ചോദിച്ചതാണ് ജാവ ഉണ്ടോയെന്ന്. ഞാൻ ഒരിക്കലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ മേടിക്കുള്ളായിരുന്നു. അപ്പം ജാവ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ജാവ ഇല്ലാന്ന് അവർ പറഞ്ഞു. ഞാൻ നടന്നു വരുമ്പോൾ പിന്നെ അവിടുന്ന് ജാവനെ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്തുള്ള ഒരാളുണ്ടായിരുന്നു, കസ്റ്റമർ ആയിരുന്നു അത്. അപ്പം ഇടയ്ക്കൊക്കെ ഇവർ വീട്ടിൽ നിന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഈ കടയിൽ കൊടുക്കാറുണ്ട്. ആ ഒരു പരിചയം ആ കടക്കാരുണ്ട്. അപ്പോൾ ഇയാളെ വീട്ടിൽ ജാവ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പം ഒരു പെയറും അതുപോലെ തന്നെ ഒരു കുഞ്ഞുള്ള ഒരു സാധനത്തിന് വിൽക്കാണ്ട് എന്ന് പറഞ്ഞു. നല്ല ക്വാളിറ്റി ഉള്ള സാധനമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വീട്ടിൽ നിന്ന് പോയി നോക്കി. കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു മിതമായ റേറ്റിൽ നമുക്ക് സാധനം തന്നും ചെയ്തു. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നത് ഞാൻ ഒന്നും നോക്കാതെ അപ്പം തന്നെ സാധനത്തിന് എടുത്തു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഏതാ ഇനി മേടിക്കാൻ പോകുന്ന ബേഡ്സിനൊക്കെ വീഡിയോ എടുക്കാം. നമ്മളിപ്പം മേടിച്ച ജാവ ഫിഞ്ചസിനെ ജസ്റ്റ് നമുക്ക് കാണാം. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ. ഈ ഒരു സാധനം കേട്ടോ, നല്ല ഭംഗിയുള്ള മുതലാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. ഒരു ചോക്ലേറ്റ് കളറും ഒരു റെഡ് ഐ ആയിട്ടുള്ള ഒരു ജാവയാണ് നമ്മൾ ഈ ഒരു കാണുന്നത്. അതുപോലെ തന്നെ ഇത് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഐ തന്നെ. ഇത് മെയിലാണ്, ബ്ലാക്ക് മെയിലും ചോക്ലേറ്റ് കളറിൽ ഫീമെയിലും. പിന്നെ അതിൻ്റെ ഒരു കുട്ടിയാണ്. കുട്ടി ഏതാ ജെൻഡർ എന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ അവരെ മാറ്റിയെടുത്തിട്ട് വേറൊരു ബേഡിനെ കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ജെൻഡർ മനസ്സിലാക്കി കഴിഞ്ഞാൽ വേറൊരു ബേഡിനെ കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരും പെയർ ആയിക്കോളും. പിന്നെ ആ ഒരു വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര നഷ്ടമായി തോന്നി. കാരണം ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ജാവ ഫിഞ്ചസ്, സാധാ നോർമൽ ഫിഞ്ചസ്, ഒരുപാട് മറ്റേ ഡയമണ്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുവരെ ഏതാണ് നമുക്ക് കൂടുതലേക്ക് ഇടാം, നമ്മുടെ കൂടുതലേക്ക് ഇടാം. അപ്പം ഞാൻ ഒരു കൂടുതലൊരു പേരെന്ന് ഇതിൽ മാത്രമേ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ ബ്രീഡിംഗ് പർപ്പസിന് വേണ്ടി ആയതുകൊണ്ട് അങ്ങനെ ഇട്ടാൽ നല്ലൊരു ക്വാളിറ്റി, നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവനെ നമ്മളെ ജൂലിക്കുട്ടി കണ്ടാൽ എങ്ങനെയിരിക്കും നോക്കാം. അവൻ്റെ റിയാക്ഷനും കാര്യങ്ങളും നോക്കാം. അപ്പോൾ അവന് വലിയൊരു ഉഷാറിലല്ല ഇരിക്കുന്നത്, എന്നാലും ജസ്റ്റ് ഓർക്കപ്പിച്ചില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ജൂലിക്കുട്ടിയെ ഇത് എനിക്ക് 2 ചെങ്ങായിമാരെ കൊണ്ടുവന്നാണ്. എന്നാ നോക്കിയാ 2 ചെങ്ങായിമാർ. ജൂലിക്കുട്ടിക്ക് ചെറിയൊരു ഫംഗലിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഉറങ്ങി തൂങ്ങി മാതിരി ഇരിക്കുകയാണ്. ജൂലിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടോ? ചെങ്ങായിമാരെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവൾക്ക് ഈ ഫംഗലിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മാറി ഇങ്ങനെ വരുന്നുള്ളൂ. ഒരു 50% മാറിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മാറി. അപ്പോൾ ചെറിയൊരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട് അവൾക്ക്. ജൂലിക്കുട്ടി ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇന്ത്യനുഷക്കാരായിട്ടുള്ള ഈ ചെങ്ങായിമാരൊക്കെ നമ്മളെ നോർമൽ ഫിഞ്ചസിനെക്കാട്ടിയും വലിപ്പം മാത്രമല്ല കേട്ടോ കൂടുതലുള്ള, അത്യാവശ്യം നല്ല രീതിക്ക് രോഗപ്രതിരോധ ശേഷിയും ചൂടിനും തണുപ്പിനൊക്കെ താങ്ങാനുള്ള ഇമ്മ്യൂണിറ്റി പവറൊക്കെ നല്ല രീതിക്ക് കൂടുതലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തോന്നുന്നു നമ്മളെ കേരളത്തിൽ വളർത്തുന്ന ജാവ ഫിഞ്ചസൊക്കെ ഒന്നും അധികം അങ്ങനെ അസുഖമൊന്നും വന്ന് കാണില്ല. അതിനർത്ഥം നമ്മളെ കേരളത്തിൻ്റെ കാലാവസ്ഥയോട് നല്ല രീതിക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒരു ബേഡും കൂടിയാണ് ജാവ ഫിഞ്ചസ് എന്നല്ലേ. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് വലിയ ചിലവൊന്നും ഇല്ലാതെ വളർത്താൻ പറ്റിയൊരു ബേഡും കൂടിയാണ് ജാവ ഫിഞ്ചസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇന്നത്തെ വില ആയിക്കൂല നാളെ. എന്നിരുന്നാൽ പോലും ഞാൻ പറയാം, ആയിരങ്ങളിലാണ് ഇവൻ്റെ കളികൾ മൊത്തം കേട്ടോ. നമ്മുടെ മാർക്കറ്റിൽ ജാവകളുടെ കണ്ടുവരുന്ന കളർ വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രേ ജാവ, വൈറ്റ് ജാവ, പിന്നെ നമ്മുടെ അടുത്തുള്ള ബ്ലാക്കും കോഫിയും ജാവകളാണ്. നമ്മളെ കുട്ടി ഏത് ജാവയാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവരുടെ ഫുഡിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുഡ് വ്ലോഗൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഒറ്റവാക്കി കാര്യം പറഞ്ഞു തീർക്കാം. നമ്മുടെ സാധാരണ പഴം, പച്ചക്കറി, ഇലവർഗ്ഗങ്ങളെല്ലാം ഇവർ കഴിക്കും. അതുപോലെ തന്നെ ഇവരുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് തെന, റാഗി, നെല്ല് പോലത്തെ ഭക്ഷണങ്ങളാണ്. ഇവരുടെ മിക്സഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരെ ഏതായാലും കൂട്ടിൽ ഇടാം. ഇവരെ ഇതിലിട്ട് ഇങ്ങനെ വെറുപ്പിക്കണ്ട, നമുക്ക് നേരെ കൂട്ടിലേക്ക് ഇടാം. കമോൺ കൂട്ടിപ്പോണ്ടേ, കൂട്ടിപ്പോവാം. ഇതാണ് കേട്ടോ നിങ്ങളെ ലോകഞ്ഞ്. ഇതിൽ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിനെക്കാട്ടും വലിയൊരു ലോകത്തേക്ക് പോകാം കേട്ടോ.
അങ്ങനെ ഒന്നിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി സാധനം. റെഡ് ഐ ആണിത്. നമുക്ക് കൂട്ടുകടക്കല്ലേ. ബ്ലാക്ക് ഐനെ കിട്ടിയിട്ടുണ്ട്. ആ ഡോറടിക്ക് നമ്മുടെ കൂട്ടിലോട്ടിടുകയാണ്. അതും പോയിട്ടുണ്ട്. കുഞ്ഞിനെ നമ്മളിടാൻ പോവാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് തരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീറ്റപാത്രം വെള്ള പാത്രമൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ലവ് ബേർഡ്സിനെ എടുക്കാൻ പോവുകയാണ്. നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ച് നോക്കിയത് ലവ് ബേർഡ്സ് ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടോയെന്ന്. അപ്പോൾ പലയിടത്തും വിളിച്ച് നോക്കിയ പോലൊക്കെ പറഞ്ഞ് ലവ് ബേർഡ്സ് ഇല്ല, ഫിഞ്ചസ് ഉണ്ട്, ജാവ ഉണ്ട്, ഡയമണ്ടോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് വേണ്ട ലവ് ബേർഡ്സ് ആണല്ലോ. ലവ് ബേർഡ്സിനെ കിട്ടിയാലേ നമുക്ക് കാര്യമുള്ളൂ. മറ്റുള്ളവർക്കാണെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ ലവ് ബേർഡ്സിനെ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ കടയിൽ പോയി മേടിക്കാമെന്ന് വിചാരിച്ചിരുന്നത് മേടിക്കാൻ വലിയ താല്പര്യമില്ല. എന്നാലും അത്യാവശ്യം ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ജോഡി ലവ് ബേർഡ്സിനെ എടുക്കും. നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഒരു ജോഡി എന്തായാലും എടുത്തിട്ട് നമ്മൾ നിർത്തുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും വീഡിയോസിൽ നമുക്ക് ഒരു ജോഡി ലവ് ബേർഡ്സിനും കൂടി എടുക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ പോയി മേടിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ നാടായിട്ടുള്ള പരപ്പനങ്ങാടിയിൽ കൂട്ടത്തിൽ അത്യാവശ്യം പെറ്റ്സിൻ്റെ കളക്ഷനും അത്യാവശ്യം വലുപ്പമുള്ളൊരു കടയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പരപ്പനങ്ങാടികൾക്ക് എല്ലാവർക്കും ഈ കട സുപരിചിതമാണ്. ഓസ്കാർ എന്നാണ് കടൻ്റെ പേര്. എന്ന് കരുതി ഓസ്കാർ മാത്രമേ ഈ കടയിൽ ഉണ്ടാവൂ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒരു ശുദ്ധ മണ്ടത്തരമായി പോകും. കാരണം ഒരുവിധം എല്ലാ പെറ്റ്സുകളും അതുപോലെ തന്നെ അതിൻ്റെ ആക്സറീസുകളും ഈ ഒരു കടയിൽ നല്ല രീതിക്ക് അവൈലബിൾ ആണ്. നമ്മളെ തിളങ്ങുന്ന വാലുള്ള ഗപ്പികളും അതുപോലെ തന്നെ പ്ലാറ്റി, മോള്, ആംസ്റ്റർ, ലോബ്സ്റ്റർ, പിന്നെ നമ്മളെ ചെറിയ ചെറിയ ചെമ്മീൻ പോലത്തെ സ്ട്രിമ്പുകൾ, അതിൻ്റെ തന്നെ ഒരുപാട് കളർ വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. ഞാനിങ്ങനെ അവൈലബിൾ ആണെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ സമയത്തും എല്ലാ സാധനം ഉണ്ടായിക്കോണമെന്നില്ല കേട്ടോ. കടയാണ്, സാധനങ്ങൾ വരും ചെയ്യും പോവും ചെയ്യും. അതുകൊണ്ട് എല്ലാ സമയത്തും എല്ലാ സാധനം ആണെന്നും വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഞാനിവിടെ കണ്ടോടത്തോളം ഇവിടുത്തെ ബേഡ്സും കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ പെറ്റ്സും പുറത്തുനിന്ന് കൊണ്ടുവരല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇവിടെ ഉള്ള പെറ്റ്സൊക്കെ അത്യാവശ്യം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പെറ്റ്സ് തന്നെയാണ്. ഇവരെ നോക്കി വളർത്തുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ട ലവ് ബേഡ്സ് നല്ല മഴവില്ല് പോലെ ലവ് ബേഡ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ ഒരു ജോഡി പഠിച്ചിട്ട് തൽക്കാലത്തിൽ മേടിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം. എന്താ അത് പറയ്. ഡയമണ്ട് ഇത് ആ ഡയമണ്ട് ഫിഞ്ചസ് ആടാ. ഫിഞ്ചസ് ആണ്. അന്നോടാ ഡയമണ്ട് ആവും പറഞ്ഞു. ഇത്രയും ചെറിയ ഡയമണ്ട് ആവും ഉണ്ടാവോ? വാല് ഡയമണ്ടോന്റെ വരാത്. എടാ ഇത്രയും ചെറിയ പറ്റി ഡയമണ്ട് ആവും ഉണ്ടാവും. അത് ഫിഞ്ചസ് ആണ്. ലോങ് ടെയിൽ ഫിഞ്ചസ്. ലോങ് ടെയിൽ ഫിഞ്ചസ്. ലോങ് ടെയിൽ ഫിഞ്ചസിനെ എങ്ങനെ ഈ ടൈലിൽ ഇങ്ങനെ ചുറ്റി കുട്ടി വെക്കാൻ പറ്റും? അത്ര വലിയ ലോങ് ടെയിൽ എന്നാണ് ഇത്ര വലുപ്പൊക്കെ ഉണ്ടാവും ലോങ് ടെയിൽ ഫിഞ്ചസിന്റെ വാല്. ഹായ് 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 ഓർത്ത. ഇത് ഡയമണ്ട് ഉറപ്പാ? എന്നാ ഉറപ്പിച്ച ഡയമണ്ടോ? ഫിഞ്ചസ് ആടാ. ഞാൻ ഡയമണ്ടോന്ന് പറഞ്ഞ അത് ഡയമണ്ടോ ആയിരിക്കും. ഉറപ്പാ? ഗൈസ് തെസ്ലൂന് എന്തിനു പറയാ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ ഓനോട് പറയാതെ പോയത്. ഓൻ റോട്ടുമ്പൊക്കെ തന്നെ കാത്തിക്കുന്നു. ഇത് കാത്തിക്കല്ലേ കളിക്കല്ലേന്ന്. ആ കളിക്കാൻ പോവേന്ന്. പക്ഷെ കുറച്ച് നേരം വൈകിട്ട് വന്നാൽ മതിയെന്നല്ലേ. എന്നാ കേറിക്കോ. ഇത് ഡയമണ്ടോ? ഇതിലല്ലേ നമ്മൾ ഡയമണ്ടോന്ന് ഇടാന്ന് പറഞ്ഞേ. ഇത് തന്നെ ഇടണോ? തല കുത്തനെ നമുക്ക് ആയി കൊണ്ടേ തൽക്കാലത്തിന് ഇടാം. തൽക്കാലത്തിനായി തന്നെ ഇടാം. വാ ഓന് ഒളിഞ്ഞൊക്കെ നോക്കണേ. ഇപ്പൊ ലവ് ബേർഡ് ആക്കി ജി. ഇതിലല്ല ഇടണത്, ഇതിലാ ഇടണത്.
ഡയമണ്ടോ അല്ല, ഫിഞ്ചസും അല്ല, ഏതെങ്കിലും ഉറപ്പിക്ക്. ഒരു എക്സ്ക്യൂസ് ഇല്ല, ഡയമണ്ട് ആവുക ഉറപ്പാ? ഇത്രയും ചെറിയ പെട്ടിന് ഡയമണ്ട് ആവും ഉണ്ടോ? ഇതൊന്ന് പറഞ്ഞാ എടാ ഇത് ഇജ് ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. ഇജ് മൂടി വെച്ചോട്ടോ. ഇപ്പൊ ഡയമണ്ടോ കുറക്കുവേ. ഡിനോസർ ആണെങ്കിലും ഇനി ചിലപ്പോ ഉറപ്പാ? വാവ്, ഒന്നുകൂടി. ഞാൻ പറഞ്ഞില്ല ലവ് ബേർഡ് ആവുന്നു. ഇനി ഓൾക്ക് സ്വർഗ്ഗാണല്ലേ ഗൈസ്. നമ്മളെ ലവ് ബേർഡ്സ് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ആക്റ്റീവായി വരുന്നുണ്ട്. 2-3 ദിവസം പിടിക്കും ആ ഒരു കൂടിനോടൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ. നമ്മൾ ജാവേനെ മേടിച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ബഡ്ജീസിന് മേടിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നല്ല ക്വാളിറ്റി ബേർഡ് അത്യാവശ്യം പാകപ്പെട്ട ഒരു പ്രൈസിന് എവിടെയും കിട്ടാല്ല. നമുക്ക് ഇപ്പം ബഡ്ജീസാണ് നമ്മൾ നോക്കുന്നത്, അതിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഒരു നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ളതിനെ കണ്ടാൽ മാത്രം മേടിച്ചാൽ മതി എന്ന് ആദ്യം വിചാരിച്ചതായിരുന്നു. പക്ഷെ പോയപ്പം ഞാൻ ഒരുപാട് ബഡ്ജീസിനെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ വളർത്താത്ത രീതിയിലുള്ള കളർ വേരിയൻ്റ് അവിടെ കണ്ടപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ബ്ലൂവിൽ, ഒരു ലൈറ്റ് ബ്ലൂവിൽ ഒരു വൈറ്റ് കയറി വരുന്ന ഒരു കളർ കണ്ടപ്പം നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെ തന്നെയാണ് മേടിച്ചു. ഒരു മെയിൽ ബേർഡ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഫീമെയിലായിരുന്നു തപ്പിയിരുന്നത്. നമ്മളെ മെയിൽ ബേർഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് അഡൾട്ടായിട്ടുള്ള ബേർഡാണ്. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ അത്ര തന്നെ പ്രായം ഇല്ലാത്തൊരു ബേർഡാണ്. അങ്ങനെ മേടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ആ ഒരു കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് അങ്ങനെ മേടിച്ചതേ ഉള്ളൂ. നമ്മൾ ഈ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു ബ്രീഡിങ് സെറ്റപ്പാണ് കേട്ടോ. അപ്പം ബ്രീഡിങ് സെറ്റപ്പിന് വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഒരു കൂതറ സെറ്റപ്പിൽ നമ്മൾ ബേഴ്സിനെ വളർത്തുന്നത്. വീട് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അറിയിക്കാം. അതുപോലെ തന്നെ ഇത് നല്ല റിസൾട്ട് ചെയ്തൊരു കാര്യമുണ്ട്. കാരണം നമ്മളിപ്പം ജാവേനെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ള ആ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെ ജാവ നമ്മളെ കുടത്തിനുള്ളിൽ നല്ല രീതിക്ക് കൂട് കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ ഇനി അവർ മുട്ടയിടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കുഞ്ഞിനെ നല്ല രീതിക്ക് കൊത്തി ആട്ടാനും അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു നല്ല റിസൾട്ട് എടുത്തൊരു കാര്യമാണ്. അപ്പം ബ്രീഡിംഗ് പർപ്പസിന് വേണ്ടി നമ്മൾ വളർത്തുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും പിന്നെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നിങ്ങൾ പറയുകയാണെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ തെസ്ലു നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡയമണ്ട് അവന് മേടിക്കാൻ ചെറിയൊരു ആലോചന ഉണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അതും അറിയിക്കുക. അപ്പോൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ മേടിക്കാം, മേടിക്കണ്ട എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ മേടിക്കുന്നില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്കെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല രീതിക്ക് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് മേഘമൊക്കെ. അതുപോലെ തന്നെ നമുക്ക് 2 ലവ് ബേർഡ്സിനും കൂടി എന്തായാലും മേടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഞങ്ങൾ ഗൈസ് ബൈ. എൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബർ ഒന്നാമത്തെ ഒന്നാണ് ഒന്നല്ലേ